ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഇപ്പോൾ റംസാനിലെ രണ്ടാമത്തെ ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ അത്താഴത്തിന് എണീറ്റിട്ട് ഉള്ളത് മുതലാണ് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എണീറ്റു, എന്നിട്ടിപ്പോൾ ഇതാ കറിയെല്ലാം ചൂടാക്കുകയാണ്. പിന്നെ ആദ്യം കുറച്ച് വെള്ളം വെച്ചിട്ട് പഴം പുഴുങ്ങിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് പഴം പുഴുങ്ങിയെടുക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ള പാത്രം ടപ്പർ വെയറിൻ്റെയാണ്. അപ്പോൾ ഇത് സ്റ്റീമിറ്റാണ്. അപ്പോൾ അതിൽ പുഴുങ്ങിയെടുക്കാനും മുട്ട അതുപോലെ പഴമൊക്കെ പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന പാത്രമാണ് കേട്ടോ. പിന്നെ അത് കറി ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ കറിയിട്ട് തക്കാളി കറിയാണ്. പിന്നെ മോന് ഫുഡ് കഴിക്കൽ തുടങ്ങിയിട്ടുണ്ട്. അവന് പിന്നെ പത്തിരിയും കറി കിട്ടുക വൈകിട്ടുണ്ടായിരുന്ന നോമ്പ് തുറക്കുമ്പോൾ ഉണ്ടായിരുന്ന പത്തിരിയും കറിയാണ്. അപ്പോൾ പത്തിരി ഉണ്ടെങ്കിൽ അവനക്ക് അങ്ങനെയുള്ളതൊക്കെയാണ് ഇഷ്ടം കേട്ടോ. കുറച്ച് ചായ കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ പഴം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതും ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഞങ്ങൾ കഴിക്കുകയാണ് കേട്ടോ. പിന്നെ രാവിലെ കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ എണീറ്റിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മോനക്ക് സ്കൂളുണ്ട്. അപ്പോൾ ചെറിയ ആൾക്ക് അവനക്ക് എന്താ പറയുക ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് തലേദിവസം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന പത്തിരി ഉണ്ടായിരുന്നു. അപ്പോൾ ടിഷ്യൂ വെച്ചത് കൊണ്ട് തന്നെ ഈർപ്പൊന്നും ഇറങ്ങിയിട്ടില്ല. നല്ല രീതിയിൽ തന്നെ നല്ല അപ്പോൾ ഉണ്ടാക്കിയ പത്തിരി പോലെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അവനക്ക് ചുട്ടു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറി ഉണ്ടാക്കുന്നുണ്ട്. ഉച്ചക്ക് കഴിക്കണതുകൊണ്ട് നമ്മൾക്കിപ്പോൾ തലേ ദിവസത്തെ കറിയൊന്നും കൊടുത്തു വിടാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മുട്ടക്കറിയാണ് ഉണ്ടാക്കി കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ അവൻ പോയതിന് ശേഷം ഇപ്പോൾ ഈവനിങ് സ്നാക്സിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ചിക്കൻ ഹാഫ് മൂണാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഡോ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഏകദേശം 2 കപ്പ് ഫ്ലോർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ അതുപോലെ ഒരു 1/4 കപ്പിൻ്റെ അടുത്ത് ഓയിൽ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് 1 ടീസ്പൂണ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കണം. ഈസ്റ്റ് ഒരുപാട് കൂടി പോകരുത് കേട്ടോ. ഇത് ഒരുപാട് പൊങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡോണറ്റിനൊന്നും ചേർക്കണം അത്രയും നമ്മൾ ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് 2 കപ്പ് ഫുള്ളായിട്ടില്ല, ഞാനൊരു ഏകദേശം അളവാണ് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് അതിനെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് ചൂടുള്ള പാല് ചേർത്തിട്ടാണ് കുഴച്ചെടുക്കേണ്ടത് കേട്ടോ, ചൂടുവെള്ളമല്ല. അപ്പോൾ കുറച്ച് ചൂടുള്ള പാല് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എടുക്കുന്ന സമയത്ത് വീഡിയോ ഓഫായി പോയിട്ടാ. എന്നിട്ട് ഇതിനെ നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇതിൽ ചൂടുവെള്ളം ചേർത്ത് കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, കുറച്ച് പാൽപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പിന്നെ ആ ഒരു പാലിൻ്റെ ടേസ്റ്റ് കൂടി കിട്ടിക്കോളും. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആക്കിയിട്ട് കുഴച്ചെടുക്കണുണ്ട്. അതിന് ശേഷം കുഴച്ചെടുത്തതിന് ശേഷം ബൗളിൽ കുറച്ച് എണ്ണ ആക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് കവർ ചെയ്തിട്ട് വെച്ചെടുക്കാം. അപ്പോൾ ക്ലീൻ റാപ്പ് വെക്കണമെന്നൊന്നുമില്ല, അതുപോലെ എന്തെങ്കിലും പാത്രം വെച്ചിട്ട് കവർ ചെയ്താൽ മതി. ആ ഒരു സമയത്ത് തന്നെ ഞാനിവിടെ പൊടി വാട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് സെറ്റ് ആവട്ടെ. ആ ഒരു സമയത്ത് നമുക്ക് പോയിട്ട് കുറച്ച് പണിയുണ്ട്. അപ്പോൾ ഇപ്പോൾ നോമ്പിൻ്റെ മുന്നേ കുറച്ച് ഡീപ്പ് ക്ലീനിങ് ഒക്കെ ആയതുകൊണ്ട് തന്നെ അങ്ങനെ ചെടിയൊന്നും അങ്ങനെ ശ്രദ്ധിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെടിൻ്റെ ലീഫൊക്കെ കുറേ ഉണങ്ങിയതൊക്കെ അതിനകത്തുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് കട്ട് ചെയ്യലും ചെടി നനച്ചു കൊടുക്കാനും ലീഫിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാനൊക്കെ ആയിട്ട് കുറച്ച് പണികളുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ക്ലീനിങ്ങും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോമ്പിൻ്റെ തലേ ദിവസമാണ് ഡീപ്പ് ക്ലീനിങ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ദിവസം ക്ലീനിങ്ങിനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രണ്ടാമത്തെ ദിവസം അതുകൊണ്ട് കുറച്ചൊരു പൊടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കിയിട്ട് അടിച്ചു വാരിയിട്ടിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷം ഞാനിവിടെ കിച്ചണിൽ കയറി നമ്മളെ ജോലികൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പത്തിരി ചുട്ടെടുക്കുകയാണ്. അപ്പോൾ പത്തിരിൻ്റെ പണി കഴിഞ്ഞാൽ തന്നെ നോമ്പൊക്കെ ആകുമ്പോൾ എല്ലാവർക്കും അറിയാം പകുതി പണി കഴിഞ്ഞാൽ പോലെയാണ്. അപ്പോൾ ഈ ജോലി കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പണിക്ക് നിൽക്കുക കേട്ടോ. അപ്പോൾ ഇതാ പത്തിരി ചുട്ട് കഴിഞ്ഞു. അതുപോലെ തന്നെ ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോമ്പിനെല്ലാം എപ്പോഴും ആവശ്യമുള്ളൊരു കാര്യമാണ് മല്ലിയില അല്ലേ. കറിയിലാണെങ്കിലും സ്നാക്സിലാണെങ്കിലും ഫില്ലിങ്സിലെല്ലാം ഇട്ട് കൊടുക്കണം എന്നുണ്ടെങ്കിൽ മല്ലിയില വേണം. അപ്പോൾ മല്ലിയില പെട്ടെന്ന് കേടൊന്ന് പോണത് എല്ലാവർക്കും ഉണ്ടാവുന്നതാണല്ലോ അല്ലേ. അപ്പോൾ കേട് വരാതെ ഇരിക്കാൻ ഇതുപോലെയുള്ള പാത്രത്തിൽ സ്റ്റോർ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ സ്റ്റോർ ചെയ്തിട്ടുള്ള രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ വേര് നിൽക്കുന്ന ഭാഗം മാത്രം വെള്ളം ആക്കി കൊടുക്കുക. എന്നിട്ട് ആ വെള്ളത്തിൽ വേണം വേരിനെ വെച്ച് കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് ഇതുപോലെ വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യണമെങ്കിൽ ഒരുപാട് നാൾ കേടുകൂടാതെ ഇരിക്കും. അപ്പോൾ ഞാനിപ്പോൾ ഈ എടുത്തിട്ടുള്ള പാത്രത്തിൽ 2 ആഴ്ച മുന്നുള്ള വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന മല്ലിയിലയാണ്. പിന്നെ ഈ വൈറ്റ് ബോട്ടിലുള്ളത് തലേ ദിവസം നോമ്പിൻ്റെ അന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് ഞാനിപ്പോൾ എടുക്കണില്ല. ഇതുള്ളതുകൊണ്ട് ഇത് കഴിഞ്ഞതിന് ശേഷം അത് എടുക്കുള്ളൂ. അപ്പോൾ അത് എടുക്കുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ സ്റ്റോർ ചെയ്യണമെങ്കിൽ ഒരുപാട് നാൾ കേടുകൂടാതെ ഇരിക്കും. അത് ഫ്രഷ് ആയിട്ട് തന്നെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ വേര് മാത്രം വെള്ളത്തിൽ വെക്കുക. അഥവാ ലീഫെല്ലാം തട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചീഞ്ഞു പോവും. അപ്പോൾ ലീഫ് തട്ടാത്ത രീതിയിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ അതിന് കുറച്ച് ഹൈറ്റുള്ള പാത്രം എടുത്താൽ മതി. അപ്പോൾ പിന്നെ ലീഫൊന്നും തട്ടില്ല. എന്നിട്ട് ഇതുപോലെ കവർ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുക. ഇനി ഞാൻ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇതിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പത്തിരിയും കറിയായി. ഇനി നമുക്ക് വേണ്ടത് സ്നാക്സാണ്. അപ്പോൾ മോന് നോമ്പ് നോക്കണതുകൊണ്ട് തന്നെ എന്തായാലും സ്നാക്സ് എന്തെങ്കിലും ഒരു ഐറ്റം വേണം കേട്ടോ. അവനക്ക് എന്താ പറയുക അങ്ങനെയുള്ളതിനോടൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഇഷ്ടമുള്ളത് നമ്മൾ ഉണ്ടാക്കി കൊടുക്കട്ടെ, നോമ്പ് നോക്കണതല്ലേ. അപ്പം ഞാൻ കുറച്ച് ബട്ടർ എടുത്തിട്ടുണ്ട് പാന് ചൂടായതിൻ്റെ ശേഷം. അപ്പോൾ ഹാഫ് മൂണിലേക്ക് വേണ്ടിയിട്ടുള്ള ഫില്ലിങ്സാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് ബട്ടർ ചേർത്തു. അതിലേക്ക് ഞാനൊരു ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു 1/4 കപ്പ് എൻ്റെ അടുത്ത് മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അനുസരിച്ചിട്ട് ക്വാണ്ടിറ്റി കുറച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഹാഫ് മൂൺ ഉണ്ട്, അതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 2 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 3 ടേബിൾ സ്പൂൺ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആ ബട്ടറിൽ കിടന്നിട്ട് മൈദൻ്റെ ആ ഒരു ഫ്ലേവർ മാറുന്ന വരെ നമ്മളൊന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യണത്. എന്നിട്ട് അതിലേക്ക് നമ്മൾ മിൽക്ക് ചേർത്തിട്ട് ഇതിനൊന്ന് പേസ്റ്റ് രൂപമാക്കി എടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ആദ്യം കുറച്ച് മിൽക്ക് ചേർക്കുക. എന്നിട്ട് ആ കട്ട പിടിച്ചതെല്ലാം ഒന്ന് സോഫ്റ്റ് ആക്കി എടുത്ത് അതിൽ മിക്സ് ആയതിൻ്റെ ശേഷം ബാക്കി കുറച്ചുകൂടി മിൽക്ക് ചേർത്തിട്ട് ഒന്ന് ലൂസായിട്ടുള്ള പേസ്റ്റ് ആക്കി എടുക്കുക കേട്ടോ. ഒരുപാട് ലൂസാവരുത്, നമുക്കിത് ഇരുന്നിട്ട് ടൈറ്റ് ആവും. അതുകൊണ്ടാണ് കുറച്ചൊരു ലൂസായിട്ടുള്ള പേസ്റ്റ് ആക്കണം എന്ന് പറഞ്ഞത്. അപ്പോൾ ആദ്യം ഈ കട്ടെല്ലാം ഒന്ന് ഉടച്ചെടുക്കണം. കുക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കട്ടായിട്ട് തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ കുക്ക് ആവണതിൻ്റെ മുന്നേ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഈ ഒരു സംഭവം ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ചുകൂടി മിൽക്ക് ചേർത്തു. എന്നിട്ട് ഇതിനൊന്ന് ഇളക്കിയിട്ട് ഒന്ന് തിക്കായി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക കേട്ടോ. ഇപ്പോൾ ഇതാ ഈ ഒരു രൂപത്തിൽ തിക്കായി വന്നിട്ടുണ്ട്. ഒരുപാട് തിക്കാവരുത് കേട്ടോ, ഇത് തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹാർഡായി പോവും. എന്നിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് തലേദിവസം ചിക്കൻ വേവിച്ചപ്പോൾ അതിൻ്റെ സ്റ്റോക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് അളവൊന്നുമില്ല, ഉള്ളത് കുറച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ ചിക്കന് നമ്മൾ തലേദിവസം എടുത്ത് വെച്ചില്ല, അപ്പോൾ ആ ചിക്കനിൽ നിന്ന് കുറച്ച് എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ചില്ലി ഫ്ലേക്സ് കൂടി ഉണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു വൈറ്റ് സോസാണ് കേട്ടോ. അപ്പോൾ ഇതിന് കുറച്ചൊരു എരിവ് ഉണ്ടെന്നുണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് കുറച്ചുകൂടി എരിവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ ചില്ലി ഫ്ലേക്സ് ഒഴിവാക്കാം, കുരുമുളകിൻ്റെ പൊടി നിർബന്ധമായിട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതിന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചോളൂ കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് തിക്കാക്കി എടുക്കുക. എന്നിട്ട് ഇതിൽ ഒന്ന് റെഡിയായി വരുന്ന സമയത്ത് വേണം ഇതിലേക്ക് മൊസറല്ല ചീസ് ചേർത്ത് കൊടുക്കാൻ. മൊസറല്ല ഇല്ലയെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ചീസ് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അതുപോലെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയിട്ട് എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫില്ലിങ്സ് കൊടുക്കേണ്ട സമയത്തേക്ക് ആകുമ്പോഴേക്കും ഇതൊന്ന് ചൂടാറി വരട്ടെ കേട്ടോ. അപ്പോൾ മൊസറല്ല എല്ലാം അലിഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ ഇങ്ങനെ നൂല് പോലെ വരണം മൊസറല്ല ആകുമ്പോൾ. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇത് ചൂടാറി വരുന്ന സമയം കൊണ്ട് എനിക്കൊരു കേക്ക് കൊടുക്കാനുണ്ട്, വൈകിട്ട് കൊടുക്കാനാണ് കേട്ടോ, നോമ്പ് തുറക്കുന്ന സമയത്തേക്കാണ്. അപ്പോൾ അതൊന്ന് ക്രം കോട്ടിങ് ചെയ്യണം. അപ്പോൾ തലേ ദിവസം രാത്രി ഞാൻ ഈ ഒരു സ്പഞ്ച് ഉണ്ടാക്കി വെച്ചത്,
അപ്പോൾ ക്രം കോട്ടിങ് ചെയ്തിട്ട് ഫ്രീസറിൽ വെക്കും. എന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന പാത്രങ്ങളെല്ലാം കഴുകി കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഇപ്പോൾ ഫൈനൽ കോട്ടിങ് ചെയ്യണത് കേട്ടോ. ഫ്രീസറിൽ ഇരിക്കുന്ന ആ സമയത്ത് ക്ലീനിങ് കഴിച്ചു കിച്ചണിലത്തെ. ഇനി ഇതിന് ഫൈനൽ കോട്ടിങ് ചെയ്യണത് ഒരു ഗ്രീൻ കളറാണ്. അപ്പോൾ ഗാർഡൻ ഗ്രീനാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുള്ള കളർ കേട്ടോ. അപ്പോൾ ഇതൊരു ഫുട്ബോൾ തീമിലാണ് ഈ ഒരു കേക്ക് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ടാണ് ഗ്രീൻ കളർ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഫൈനൽ കോട്ടിംഗ് എല്ലാം ഫിനിഷിംഗ് ആക്കി എടുത്തതിൻ്റെ ശേഷം ഇതിൻ്റെ സൈഡ് ഭാഗത്തായിട്ട് താഴെ അടിയിലായിട്ട് ഞാൻ ഗ്രാസ് നോസിൽ വെച്ചിട്ടുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഗ്രാസ് നോസിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് വലിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഡിസൈൻ വരും കേട്ടോ. ഈ ഡിസൈൻ സെയിം തന്നെ മുകളിലായിട്ടും കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിപ്പോൾ ഷോപ്പിലും ഓൺലൈനൊക്കെ ആയിട്ട് വാങ്ങിക്കാൻ കിട്ടുന്നതാണ് ഈ ഒരു ഫുട്ബോളിൻ്റെ തീമായിട്ടുള്ള കുറച്ച് ടോയ്കൾ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു സെറ്റായിട്ട് നമുക്ക് വാങ്ങിക്കണതിന് 240 രൂപ അങ്ങനെ എന്തോ ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ അത് ഒരു സെറ്റ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് 1 kg കേക്ക് ആയതുകൊണ്ട് തന്നെ എല്ലാം നമുക്കിപ്പോൾ ടോപ്പിൽ വെച്ച് കൊടുക്കാൻ ഗ്യാപ്പ് ഉണ്ടായിരിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ബേസിൽ കുറച്ച് ഈ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ ഗ്യാപ്പ് ഇട്ടിട്ടാണ് കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഡെക്കറേഷൻ ചെയ്ത് ഇത് വെക്കുന്ന സമയത്ത് ശ്രദ്ധിച്ചില്ല, അത് ബാക്ക് സൈഡിലോട്ടാട്ടോ പോയത്. അപ്പോൾ പിന്നെ ഫ്രണ്ടിലുള്ള ഭാഗത്തായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താഴെ ഭാഗത്തും കൂടി വെച്ച് കൊടുത്തിട്ടാണ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ പേരും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത് ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ ഞാൻ ആ സമയത്ത് കൂളാവട്ടെ, ആ സമയത്ത് ഞാനിപ്പോൾ ഉള്ളിൽ ഫില്ലിംഗ് എല്ലാം കൊടുക്കുകയാണ് നമ്മളുടെ ഹാഫ് മൂണിൻ്റെ ഉള്ളിലായിട്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കൊടുത്തിട്ട് റെഡി ആക്കി എടുക്കണം. അപ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒന്നുകിൽ അപ്പോൾ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. പുറത്ത് വെക്കുമ്പോൾ ഇതിങ്ങനെ പൊങ്ങി വരും, ഈസ്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഡോ ഇങ്ങനെ പൊങ്ങി വരും. അപ്പോൾ പിന്നെ ഒന്നുകിൽ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ അപ്പോൾ തന്നെ ഫ്രൈ ചെയ്യുക. അപ്പോൾ ഫ്രൈ ചെയ്യാനുള്ള ടൈം ആയിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു 2 മണിക്കാണ് ഞാൻ ഈ ഒരു വർക്ക് ചെയ്യണത്. അപ്പോൾ പിന്നെ ഫ്രൈ ചെയ്യാനുള്ള ടൈമൊന്നും ആയിട്ടില്ലല്ലോ. ഞാനിത് നേരെ ട്രേയിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ഇതുപോലെ ബ്രെഡ് ക്രംസിലും അതുപോലെ എഗ്ഗിലും ഡിപ്പ് ചെയ്തിട്ടാണ് ഇപ്പോൾ കവർ ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഞാനിപ്പോൾ എൻ്റെ വീട്ടിലേക്ക് കൊടുത്തു വിടുന്നുണ്ട് കേട്ടോ. കുറച്ചെടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് ഞാൻ ആദ്യം പ്ലാൻ ആക്കിയിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു കേക്ക് കൊടുക്കണ എൻ്റെ വീടിൻ്റെ അടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഉപ്പാക്ക് ഇഷ്ടമുള്ളൊരു സ്നാക്കാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് കഴിക്കാൻ അവർ അപ്പോൾ കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ അവർ അവിടുന്ന് ഫ്രൈ ചെയ്തോളും. അപ്പോൾ ഞാനത് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു അവർക്ക് കൊടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ മോന് സ്കൂളിൽ വന്നിട്ട് അവന് പത്തിരിയും കറിയും തന്നെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അവൻ അങ്ങനെ ഇരുന്നിട്ട് കഴിക്കണുണ്ട്. പിന്നെ ഞാനൊരു 5:30ക്കാണ് പിന്നെ കിച്ചണിൽ കയറിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഒന്ന് കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. കുറച്ച് നമുക്കിങ്ങനെ ചൂടൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ലവണ്ണം ടയേർഡായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഇനി ജ്യൂസ് അടിക്കുകയാണ്. 5:30 ആയപ്പോഴാണ് കേട്ടോ അത് ജ്യൂസ് അടിക്കാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ജ്യൂസിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുക്കുമ്പറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ജ്യൂസാക്കി എടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫ്രൂട്ട് കട്ട് ചെയ്യലും എല്ലാം അതിനിടക്ക് നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിനിടക്ക് തന്നെ ആയിട്ട് തന്നെ നമ്മളിപ്പോൾ പാത്രം വെച്ചിട്ടുണ്ട് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും അതിനിടക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ എണ്ണ ചൂടായതിന് ശേഷം ഞാനിത് അത്യാവശ്യം നല്ലോണം ചൂടായതിന് ശേഷം ഇത് ഫ്രൈ ചെയ്തെടുക്കാവുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ എണ്ണ കുടിച്ചു പോകും കേട്ടോ. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായപ്പോൾ ഞാനിത് ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇന്ന് കുറച്ച് നേരത്തെ ജോലിയെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാം ടേബിളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമ്മളിപ്പോൾ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് കുറച്ച് നേരത്തെ ജോലി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയും നമുക്ക് കുറച്ച് ടൈം ഇരിക്കാം. ഹറിബറിയായിട്ട് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നോമ്പറക്കാൻ ടൈമിലൊക്കെ നല്ല ക്ഷീണം ഉണ്ടായിരിക്കൂലേ. അപ്പോൾ കുറച്ച് നേരത്തെ ജോലി കഴിഞ്ഞു. പിന്നെ ഞാൻ ബ്രൗണി കൂടി കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും അതിനിടയ്ക്ക് കഴിക്കാമെന്ന് വെച്ചിട്ട് പിന്നെ ഹസ്ബൻഡ് വന്നിട്ട് കേക്ക് കൊടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ബാങ്ക് കൊടുക്കാൻ ആയിട്ടുണ്ട് കേട്ടോ. അവന് ബാങ്ക് കൊടുത്തു. ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് നോമ്പ് തുറക്കുകയാണ്. അപ്പോൾ അൽഹംദുലില്ലാഹ് ഈ ഒരു നോമ്പും നല്ല രീതിയിൽ തന്നെ കടന്നുപോയി. എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ കടന്നു പോയിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. പിന്നെ ഇതാണ് കേട്ടോ സ്നാക്സിൻ്റെ ഉള്ളിലുള്ള അവസ്ഥ. നല്ല ക്രീമി ആയിട്ടാണ് ആ ഒരു സോസ് ഉള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ റെസിപ്പിയും അതുപോലെ വിശേഷമൊക്കെ ആയിട്ട് നമുക്ക് കാണാം.